Good day guys, welcome back to Food School by Team Zubinology. Our food exploration continues and this time it's chicken macaroni with a Desi twist. Bye. But before that, please do subscribe, share, like all our videos and please do drop your comments below for any suggestions or feedbacks. Let's go to Shajitha Siraj's kitchen and check out the recipe, how it is made. Whoa, boom. അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മക്രോണിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ മക്രോണി, ചിക്കനിലേക്ക് ആവശ്യമുള്ളത് 1 കിലോൻ്റെ ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ 2 സവാള, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, വറ്റൽമുളക് ഒരു 3 എണ്ണം. ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്തെടുക്കുക ചെയ്യണം നമ്മൾ. ഈ ചേരുവകൾ 4 ചേരുവകൾ കൂടെ. പിന്നെ അണ്ടിപ്പരിപ്പ്, ഫ്രഷ് ക്രീമാണിത്, സോൾട്ട്, വിനീഗർ, മുളക് പൊടി, സോയാ സോസ്, ടൊമാറ്റോ സോസ്, ബട്ടറിലാണ് നമ്മൾ ഇത് വഴറ്റി ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മല്ലിപ്പൊതിന കുറച്ച് മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ പാസ്ത ബോയിൽ ചെയ്ത് വേവിക്കാൻ വെക്കാം. വെള്ളം ഓൾറെഡി ഞാനിതിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് പാസ്തനെ ഇതാണ്. പാസ്ത ഒരുവിധം ഒരു പകുതി ബോയിലാവുമ്പോഴാണ് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ വെള്ളത്തിൽ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അത് അതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കുന്നതാണ്. കുറച്ച് അടച്ചു വെച്ചിട്ട് നമുക്കത് ബോയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് സാൾട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതവിടെ കിടന്ന് വേവുമ്പോഴേക്കും നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് അടുപ്പ് കത്തിക്കാം. പാത്രം ചൂടായതിന് ശേഷം ബട്ടറാണ് ഇടുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായാൽ അതിലേക്ക് 2 സവോള അരിഞ്ഞ് വെച്ചത് ഇടാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് ആയി കിട്ടാം. ഉള്ളിയിലൊപ്പം തന്നെ ഉപ്പിടുന്നത് നല്ലതാണ്. കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ മുഴുവനത്തോടെ തന്നെയാണ് ഇടുന്നത്. നല്ലോണം ഒന്നൊരു വഴറ്റി നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. ഇതിലോട്ടും മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. കുറച്ച് നേരം മൂടി വെക്കാം. അപ്പോൾ പെട്ടെന്ന് ഉള്ളി ആയിക്കും. പാത്രയുടെ മൂടി തുറന്ന് വെച്ച് വേവിക്കണം. തിളച്ച് പോകുന്നൊരു ഇത് ഓൾറെഡി ഉള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചതച്ച് ഞാൻ പച്ചമുളക്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂടി ചതച്ചതാണിത്. അതിലേക്ക് ഇടുന്നു. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം വിനീഗർ ഒഴിക്കാം. മുളക് പൊടിയും വിനീഗറും കൂടി ഇട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലുള്ള ഈ വെള്ളം, ഈ വിനീഗറിൻ്റെ വെള്ളവും മാത്രമേ ഇതിനാവശ്യമുള്ളൂ. നമ്മൾ തീരെ വെള്ളം ഉപയോഗിക്കുന്നില്ല. ഇതിൽ കിടന്നിട്ട് ഇനി ഇത് വേവാണ് ചെയ്യുന്നത്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇതെല്ലാം കൂടെ ആയിട്ടുള്ള. ഇനി നമുക്ക് തീ കുറച്ച് കൂട്ടി കൊടുത്തിട്ട് അതിൽ കിടന്ന് ഇതൊന്ന് വേവിട്ട് അപ്പോഴേക്കും നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മക്രോണി സ്ട്രെയിൻ ചെയ്യാം. മക്രോണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ പോയി അത് റെഡി ആവട്ടെ. നമ്മുടെ ചിക്കൻ എന്തായി ഒന്ന് ഇളക്കി നോക്കാം. ഒരു സൈഡൊന്ന് മാറ്റിയിട്ടിട്ട് ചിക്കൻ കുക്കായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കും. കെച്ചപ്പ് എടുത്ത് വെച്ചത് കെച്ചപ്പ് ഒഴിക്കാം. ഇനി ഒരു 10 മിനിറ്റും കൂടെ അടച്ചു വയ്ക്കാം.
ചിക്കൻ നോക്കാം, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഫ്രഷ് ക്രീം പകുതി ഇപ്പോൾ ഇടാം, പകുതി നമുക്ക് പാകത്തിട്ടതിന് ശേഷം ചേർക്കാം. ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് അതിലേക്കൊക്കെ കഴിക്കാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തീ ഒന്ന് കൂട്ടിയിട്ടൊന്ന് വേവി. അതിന് ശേഷം നമുക്കിതിലേക്ക് പാസ്ത ആഡ് ചെയ്യാം. കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇളക്കി ശേഷം കുറച്ചും കൂടെ ചേർക്കാം. ക്രീമും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കി ചെറിയ തേയിലിട്ടിട്ട് ഇളക്കിയെടുക്കാം. ക്രീമിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കുറച്ചും കൂടെ മല്ലിയിടും കൂടി തൂവിയിട്ട് നമുക്ക് ആക്കി വെച്ചിട്ടില്ല. തീ ഓഫ് ചെയ്യാം. ഡിഷിലേക്ക് മാറ്റാം. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മക്രോണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി വേറൊരു എപ്പിസോഡിൽ കാണാം.